ഹലോ ഫ്രണ്ട്സ്, വെരി ഗുഡ് മോർണിംഗ്. ഇൻ ദിസ് വീഡിയോ വി ആർ ഗോയിങ് ടു ഡിസ്കസ് യു നോ സെമസ്റ്റർ 5 അണ്ടർ ബി എ എക്കണോമിക്സ് ആൻഡ് റിലേറ്റഡ് സബ്ജക്ട്സ്. നമുക്കറിയാം സെമസ്റ്റർ 5 രണ്ട് പ്രധാനപ്പെട്ട കോഴ്സുകളാണ് വരുന്നത്. സി കോർ കോഴ്സ്, ഇതിൽ നാല് പ്രധാനപ്പെട്ട സബ്ജക്ട്സ് ഉണ്ട്: ഫിസിക്കൽ എക്കണോമിക്സ്, ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ്, എക്കണോമിക്സ് ഓഫ് ക്യാപിറ്റൽ മാർക്കറ്റ് ആൻഡ് മാത്തമാറ്റിക്കൽ എക്കണോമിക്സ്. പ്ലസ് അനദർ വെരി ഇൻട്രസ്റ്റിംഗ് ഏരിയ ദാറ്റ് കം അണ്ടർ സെമസ്റ്റർ 5, യു നോ ഓപ്പൺ കോഴ്സ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സെമസ്റ്റർ 5 ഇവിടെ നമുക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത ജനറൽ ഇംഗ്ലീഷിലെ അതുപോലെ തന്നെ അഡീഷണൽ ലാംഗ്വേജ് കോമൺ കോഴ്സ് എന്ന് പറയുന്ന കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ കോംപ്ലിമെൻ്ററി കോഴ്സ് എന്ന് പറയുന്ന ഏരിയാസും ഇല്ല. സെമസ്റ്റർ 5 നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ തരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും A to Z നിങ്ങളത് വാച്ച് ചെയ്യുക. ഓക്കെ, സിലബസ് ചാപ്റ്റർ വൈസ് അനാലിസിസ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഉണ്ട്, അത് A to Z ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്യുക. നിങ്ങൾ പ്ലേലിസ്റ്റ് എടുക്കുക, പ്ലേലിസ്റ്റിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൽ വരുന്ന ഏരിയാസൊക്കെ നോക്കുക. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സി കോർ കോഴ്സിൽ വരുന്ന ഫസ്റ്റ് സബ്ജക്റ്റാണ് ഫിസിക്കൽ എക്കണോമിക്സ്. വളരെ സിമ്പിളായിട്ടുള്ള സബ്ജക്റ്റാണ്. ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ ദറ്റ് ഇസ് അസോസിയേറ്റഡ് വിത്ത് ഗവൺമെൻറ് പോളിസീസ്. യു നോ ഫിസിക്കൽ പോളിസീസ്, യു നോ മോണിറ്ററി പോളിസി ദറ്റ് ഇസ് അസോസിയേറ്റഡ് വിത്ത് സെൻട്രൽ ബാങ്ക് ഓഫ് ദ കൺട്രി ലൈക്ക് RBI. അതിനെ വിളിക്കുന്ന പേരാണ് മോണിറ്ററി പോളിസി. ബട്ട് ഹിയർ യു നോ വി ആർ ഗോയിങ് ടു ഡിസ്കസ് ഫിസിക്കൽ എക്കണോമിക്സ്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള അറൗണ്ട് ഒരു 1 അവർ വരുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഫിസിക്കൽ എക്കണോമിക്സ്. ഫിസിക്കൽ എക്കണോമിക്സിനെ വളരെ പോപ്പുലറായിട്ട് വിളിക്കുന്ന പേരാണ് പബ്ലിക് ഫൈനാൻസ്. ഓക്കെ, പബ്ലിക് ഫൈനാൻസ്. അപ്പം നിങ്ങൾ, ഞാൻ വീഡിയോയിൽ പല സ്ഥലത്തും പബ്ലിക് ഫൈനാൻസ് എന്നും ഫിസിക്കൽ എക്കണോമിക്സ് എന്നും ഇൻ്റർ റിലേറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഡോണ്ട് ബി കൺഫ്യൂസ്ഡ്. അതുപോലെ നിങ്ങൾക്കുള്ള സീനിയേഴ്സിന് പബ്ലിക് ഫൈനാൻസ് വന്നിരുന്നത് 6th semester. ഓക്കെ, അപ്പോൾ പബ്ലിക് ഫൈനാൻസ് എന്ന് പറയുന്ന വിഷയം 5th semester കൊണ്ടുവന്നു. പബ്ലിക് ഫൈനാൻസ് എന്നുള്ള പേര് മാറ്റിയിട്ട് എന്ത് പേര് കൊടുത്തു? ഫിസിക്കൽ എക്കണോമിക്സ്. ബിലീവ് മീ, ദർ ഈസ് നോ സിംഗിൾ ചേഞ്ച് ഇൻ ദി സിലബി. ഓക്കെ, സിലബസ് വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഏരിയാസൊക്കെ ആഡ് ചെയ്തിട്ട് ഏതാണോ നിങ്ങൾ സീനിയേഴ്സിനുള്ള സിലബസ് അതേ സിലബസാണ് നിങ്ങൾക്ക് ഫിസിക്കൽ എക്കണോമിക്സിലും ഉള്ളത്. ഓക്കെ, അപ്പം ഞാൻ 6th semester കൊടുത്തിട്ടുള്ള വീഡിയോസാണ് അത്, നമുക്കെന്താണ് 5th semester ഫിസിക്കൽ എക്കണോമിക്സിന് ഉപയോഗിക്കുക. അപ്പോൾ സിലബസ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ ഒരു 20 മിനിറ്റ്സ് വരുന്ന ഒരു ഷോർട്ടായിട്ടുള്ള വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള വീഡിയോ കാണാം. ഓക്കെ, ഞാൻ സജസ്റ്റ് ചെയ്യുക നിങ്ങൾക്ക് ഏറ്റവും ലെങ്ത് കൂടിയ, കാരണം A to Z അനാലിസിസ് ഓഫ് ഫിസിക്കൽ എക്കണോമിക്സ്. അതിന് വിളിക്കുന്ന പേരാണ് പബ്ലിക് ഫൈനാൻസ്. ഞാൻ ഈ പബ്ലിക് ഫൈനാൻസിൻ്റെ ഏരിയ മാറ്റിയിട്ട് അതൊരു പുതിയ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്ത് സമയം കളയേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. സിലബസ് സെയിം ആണ്. ദർ ഈസ് ഓൺലി വൺ ഡിഫറൻസ്, ദറ്റ് ഈസ് ഇൻ ദ ടൈറ്റിൽ ഓഫ് ദ പേപ്പർ. ഹിയർ യു നോ ഫിസിക്കൽ എക്കണോമിക്സ്. നിങ്ങളെ സീനിയേഴ്സിന് എന്തായിരുന്നു? പബ്ലിക് ഫൈനാൻസ് ആയിരുന്നു. ഓക്കെ, ഡോണ്ട് ഫോർഗെറ്റ്. സെക്കൻഡ് സബ്ജക്റ്റ്, യു നോ, ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ്. ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ്, നിങ്ങളുടെ സീനിയേഴ്സിൻ്റെ ആ വിഷയത്തിൻ്റെ പേര് ഇന്ത്യാസ് എക്കണോമിക് ഡെവലപ്മെൻറ്റ് നാഷണൽ ആൻഡ് റീജിയണൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ജസ്റ്റ് ടൈറ്റിൽ മാറ്റിയിട്ടുണ്ട് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ്. സിലബസിൽ ഒരു മാറ്റമില്ല. അപ്പോൾ നിങ്ങൾ സീനിയേഴ്സിൻ്റെ 5th semester വന്നിരുന്ന പേപ്പറാണെന്ത്? ഇന്ത്യാസ് എക്കണോമിക് ഡെവലപ്മെൻറ്റ് നാഷണൽ ആൻഡ് റീജിയണൽ. അതേ സിലബസാണ്, ടൈറ്റിൽ മാറ്റി എന്താക്കി? ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ്. സിമ്പിളായിട്ട് പറയുക, ഈ പേപ്പർ ഇന്ത്യൻ എക്കോണമി. പക്ഷേ നമുക്ക് ഈ സിലബസിൽ 5 പ്രധാനപ്പെട്ട മൊഡ്യൂൾസ് ഉണ്ട്. അതിൽ ഇന്ത്യൻ എക്കോണമി ഉണ്ട്, സെക്കൻഡ് പാർട്ട് വരുന്ന കേരള എക്കോണമി ഉണ്ട്. വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ചാപ്റ്റർ വൈസ് അനാലിസിസ്, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്കും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ A to Z മനസ്സിലാക്കുക. അതുപോലെ തന്നെ വളരെ ഹാപ്പി ന്യൂസ് ഉണ്ട്, ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽ, ഒരു ബ്യൂട്ടിഫുൾ ബുക്ക് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പബ്ലിഷ് ചെയ്തിട്ടുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോർ. 5 പ്രധാനപ്പെട്ട മൊഡ്യൂൾസും ഡീൽ ചെയ്തിട്ടുള്ള വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു 100% സിലബസ് കവർ ചെയ്തിട്ടുള്ള പുസ്തകമാണ്. നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. മലയാളത്തിലും അവൈലബിൾ ആണ്, ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. ഓക്കെ, ദാറ്റ് ഈസ് അബൌട്ട് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ്. തേർഡ് കോർ കോഴ്സ്, യു നോ, എക്കണോമിക്സ് ഓഫ് ക്യാപിറ്റൽ മാർക്കറ്റ്.
എല്ലാ പേപ്പേഴ്സും നിങ്ങൾക്ക് പുതിയതാണ്, പക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. നമുക്ക് എക്കണോമിക്സ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏരിയാസാണ്, വളരെ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സാണ്, സിലബസ് കിട്ടലനാണ്. വളരെ ഇൻട്രസ്റ്റിങ്ങോട് കൂടിയിട്ട് ഇഫക്റ്റീവായിട്ട് പഠിക്കുക. എക്കണോമിക്സ് ഓഫ് ക്യാപിറ്റൽ മാർക്കറ്റ് നാല് പ്രധാനപ്പെട്ട മൊഡ്യൂൾസാണ് ഉള്ളത്. പ്രൈമറി മാർക്കറ്റ്, സെക്കൻഡറി മാർക്കറ്റ്, അതുപോലെ ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻ ഇന്ത്യ, ഇങ്ങനെ വരുന്ന ഏരിയാസാണ്. നാല് മൊഡ്യൂളാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. പക്ഷേ ഒത്തിരി കൺസെപ്റ്റ്, ഷെയർ, ഡിബഞ്ചർ, ബോണ്ട്, അതുപോലെ തന്നെ ബി എസ് സി, എൻ എസ് സി, ബുൾ, ബിയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏരിയാസൊക്കെ വരുന്നുണ്ട്. ഈ ടോപ്പിക്സിന് എക്കണോമിക്സ് ഓഫ് ക്യാപിറ്റൽ മാർക്കറ്റും ഒരു അടിപൊളി പുസ്തകം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ദാറ്റ് ഈസ് ഓൾസോ പബ്ലിഷ്ഡ് ബൈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രൽ കോപ്പറേറ്റീവ് സ്റ്റോർ. മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്, മലയാളത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ സെമസ്റ്ററിന് ഞാൻ പ്രധാനമായിട്ട് തയ്യാറാക്കിയത് രണ്ട് പുസ്തകമാണ്. ഒന്ന് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻ്റ്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡിസ്കഷനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മനോരമ ബുക്സ് എൻ്റെ ഒരു പുസ്തകമുണ്ട്, ഇന്ത്യൻ എക്കോണമി ഫോർ യു പി എസ് സി സിവിൽ സർവീസ് എക്സാമിനേഷൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ഇന്ത്യൻ എക്കോണമി ഫോർ KAS എക്സാമിനേഷൻ, അതിൽ ഇന്ത്യൻ എക്കോണമി ആൻഡ് കേരള എക്കോണമി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പുസ്തകം റെഫർ ചെയ്യാം. അതുപോലെ തന്നെ എക്കണോമിക്സ് ഓഫ് ക്യാപിറ്റൽ മാർക്കറ്റിലും നിങ്ങൾക്ക് ബന്ധപ്പെട്ട പുസ്തകം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇറ്റ് ഈസ് ഓൾസോ അവൈലബിൾ ഇൻ ദി മാർക്കറ്റ്. ഫോർത്ത് കോർ കോഴ്സ് വരുന്നതാണ് മാത്തമാറ്റിക്കൽ എക്കണോമിക്സ്. ഓക്കെ, ദാറ്റ് ഈസ് ഓൾസോ വെരി വെരി ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്. മാത്തമാറ്റിക്കൽ എക്കണോമിക്സ് നിങ്ങൾ സീനിയേഴ്സിൻ്റെ സിക്സ്ത് സെമ്മിലുള്ള പേപ്പറായിരുന്നു, അത് നേരെ ഫിഫ്ത്ത് സെമ്മിലേക്ക് കൊണ്ടുവന്നു. ടൈറ്റിലും സിലബസിലും ഒരു മാറ്റവും ഇല്ല. ഓക്കെ, ഇത് ഞാൻ ചുമ്മാ പറയല്ല, നിങ്ങൾക്ക് സിലബസ് ചെക്ക് ചെയ്യാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറാം, പരീക്ഷ ഭവൻ എടുക്കുക, സിലബസ് ഉണ്ട് അവിടെ. സിലബസ് നിങ്ങൾക്ക് എടുത്തിട്ട് ചെക്ക് ചെയ്യാം. പഴയ സിലബസ് എടുക്കുക, നിങ്ങൾ സിലബസ് എടുക്കുക. നോ മോർ ഡിഫറൻസ് ഇൻ ദി ഓർ നോ മോർ ചേഞ്ചസ് ഇൻ ദി സിലബസ്. ഓക്കെ, മാത്തമാറ്റിക്കൽ എക്കണോമിക്സ് സിക്സ്ത് സെമ്മിലുള്ളത് ഫിഫ്ത്ത് സെമ്മിലേക്ക് കൊണ്ടുവന്നു. ദാറ്റ് ഈസ് ദ ഓൺലി ചേഞ്ച്. റൈറ്റ്, അപ്പോൾ ഇവിടെ കോർ കോഴ്സിൽ നാല് വിഷയങ്ങളാണുള്ളത്. നാല് വിഷയങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, കോർ കോഴ്സാണ്. എക്സ്റ്റേണൽ മാർക്ക് വരുന്നത് 80 20 മാർക്കാണ് ഇൻറ്റേണൽ. ഓക്കെ, എക്സ്റ്റേണൽ മാർക്ക് നിങ്ങൾക്ക് 80 മാർക്ക് ഇൻറ്റേണൽ, ടോട്ടൽ 100 ആണ്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എക്സാമിൻ്റെ സമയം 2.5 ആണ്, 2.5 മണിക്കൂറാണ്. ടോട്ടൽ മാർക്ക് 80 മാർക്ക് പ്ലസ് ഇൻറ്റേണൽ 20 മാർക്ക്, അഗ്രിഗേറ്റ് 100. ഓക്കെ, ദെൻ വാട്ട് അബൌട്ട് ഓപ്പൺ കോഴ്സ്? ഓപ്പൺ കോഴ്സിന് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം. ബി എ എക്കണോമിക്സിൽ പഠിക്കുന്ന കുട്ടികൾ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന വിഷയം എടുക്കാൻ പറ്റില്ല. ഓക്കെ, ദിസ് കോഴ്സ് ഈസ് ഓപ്പൺ ഫോർ യു എക്സെപ്റ്റ് ദ കോഴ്സ് സപ്ലൈഡ് ബൈ ദി പാരൻ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കൊമേഴ്സിൻ്റെതോ ബി ബി എൻ്റെതോ സുവോളജിൻ്റെതോ ഫിസിക്സിൻ്റെതോ മാത്തമാറ്റിക്സിൻ്റെ ഒക്കെ കോഴ്സ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കാം, ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഓപ്പൺ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ എങ്ങനെയാണ് ഓപ്പൺ കോഴ്സ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ചെയ്യാം, ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഓപ്പൺ കോഴ്സിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എക്സാം 2 hours ആണ്. ഓക്കെ, 2 മണിക്കൂറാണ്. കോർ കോഴ്സ് ആണെങ്കിൽ 2.5 മണിക്കൂറുണ്ട് നമുക്കറിയാം. ഇവിടെ നിങ്ങൾക്ക് എക്സ്റ്റേണൽ ഇവാലുവേഷൻ അഥവാ എക്സാം നിങ്ങൾക്ക് നടക്കുന്നത് ദാറ്റ് ഇസ് യുനോ 60 60 മാർക്കിനാണ് നിങ്ങൾക്ക് എക്സാം വരിക, ടോട്ടൽ മാർക്ക്സ് വരുന്നത്. പ്ലസ് നിങ്ങൾക്ക് ഇൻറ്റേണൽ വരുന്നത് എത്രയാണ്? 15 ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് വരുന്നത് 75. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെമസ്റ്റർ 5 ബന്ധപ്പെട്ട് വരുന്നത്. നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഈ നാല് വിഷയങ്ങൾക്കും ഞാൻ ഒത്തിരി വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ വിസിറ്റ് ചെയ്യുക, നിങ്ങൾ എടുക്കേണ്ടത് പ്ലേ ലിസ്റ്റ് എടുക്കുക, അതിൽ കറക്റ്റ് ഓരോ വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ട് കൺഫ്യൂസ്ഡ് ആവരുത്. ഫിസിക്കൽ എക്കണോമിക്സ് ഞാൻ അവിടെ പബ്ലിക് ഫൈനാൻസ് ഓർ ഫിസിക്കൽ എക്കണോമിക്സ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വീഡിയോസ്, ഒത്തിരി ഏരിയ ഞാൻ അതിൽ കവർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അതുപോലെ തന്നെ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ് ചാപ്റ്റർ വൈസ് അനാലിസിസ്, ക്വസ്റ്റ്യൻ പേപ്പർ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ദെൻ എക്കണോമിക്സ് ഓഫ് ക്യാപിറ്റൽ മാർക്കറ്റ് ഞാൻ പറഞ്ഞു, പുസ്തകം പ്ലസ് യൂട്യൂബ് ചാനൽ ഒത്തിരി വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളെ സീനിയേഴ്സിനും നിങ്ങൾക്ക് ഒരു മാറ്റമില്ല. ഫിഫ്ത്ത് സെമ്മിലുള്ള അതേ പേപ്പർ തന്നെ, പേപ്പറിൻ്റെ ടൈറ്റിലും സിലബസിലും മാറ്റമില്ല. ദാറ്റ് ഈസ് എക്കണോമിക്സ് ഓഫ് ക്യാപിറ്റൽ മാർക്കറ്റ്. ദെൻ മാത്തമാറ്റിക്കൽ എക്കണോമിക്സ് ഒരുപാട് പ്രോബ്ലംസ് ഞാൻ വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറുക, പ്ലേലിസ്റ്റ് എടുക്കുക, മാത്തമാറ്റിക്കൽ എക്കണോമിക്സ് എടുക്കുക. അവിടെ സിക്സ്ത് സെമസ്റ്ററിലാണ്, ഞാനത് ഫിഫ്ത്ത് സെമസ്റ്ററിലേക്ക് ചേഞ്ച് ചെയ്യും. കണ്ടൻറ്റും സിലബസിലും ഒരു മാറ്റമില്ല. ദെൻ ഓപ്പൺ കോഴ്സ് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള താല്പര്യമുള്ള വിഷയം നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക, വളരെ ഉഷാറായിട്ട് പഠിക്കുക. ഓക്കെ, വളരെ സന്തോഷത്തോടു കൂടി ഹൃദയപൂർവ്വം
നല്ലൊരു അക്കാദമിക് പീരീഡ് നിങ്ങൾക്ക് ഫിഫ്ത് സെമസ്റ്ററിലും ഉണ്ടാവട്ടെ. വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് പോവുക. നമ്മൾ നേരിടുന്ന എല്ലാ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. പോസിറ്റീവ് എനർജി കീപ്പ് ചെയ്യുക. നിങ്ങളെല്ലാവരും വളരെ ഉഷാറായിട്ട് പ്രിപ്പയർ ചെയ്യുക. ശുഭാപ്തി വിശ്വാസം ഒരു കാരണവശാലും കൈവെടിയരുത്. വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കി കാര്യങ്ങൾ വിശകലനം ചെയ്ത് മുന്നോട്ട് പോവുക. വിഷ് യു ഓൾ ദി വെരി ബെസ്റ്റ്. താങ്ക് യു.